Hi guys, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ കൂടി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഓപ്പോയുടെ Oppo Reno 3 എന്ന് പറയുന്ന മോഡലിന്റെ ഒരു അൺബോക്സിംഗ് ആൻഡ് റിവ്യൂ വീഡിയോ ആണ്. ഈ സീരീസിൽ രണ്ട് ഫോണുകളാണ് വന്നിട്ടുള്ളത്. Oppo Reno 3യും Oppo Reno 3 Proയും വന്നിട്ടുണ്ട്. അങ്ങനെ രണ്ട് ഫോണുകളാണ് ഈ സീരീസിൽ വന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് Oppo Reno 3യുടെ ഒരു അൺബോക്സിംഗ് ആൻഡ് റിവ്യൂ വീഡിയോ ആണ്. നെക്സ്റ്റ് ഒരു വീഡിയോ ചെയ്യുന്നുണ്ട് Oppo Reno 3 Proന്റെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഈ രണ്ട് ഫോണുകളിൽ നമ്മൾ കൂടുതലായിട്ട് കാണിക്കാൻ പോകുന്നത് ക്യാമറ സാമ്പിൾസ് ആണ്. ഇതിലുള്ള നൈറ്റ് മോഡ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം കൂടുതലായിട്ട് നമ്മൾ കാണിക്കാൻ പോകുന്ന ക്യാമറ സാമ്പിൾസ് ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാണ് Oppo Reno 3ന്റെ ഒരു ബോക്സ് വരുന്നത്. നമ്മുടെ കയ്യിലുള്ള ഈ വേരിയൻറ്റ് വരുന്നത് ബ്ലാക്ക് കളർ 8GB റാമും 128GB ഇൻ്റർണൽ സ്റ്റോറേജ് ഉള്ളതാണ്. ഇതൊരു ഡെമോ യൂണിറ്റ് ആണ്. അപ്പോൾ നമുക്ക് ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്യുമ്പോൾ മുകളിലായിട്ട് ചെറിയൊരു ബോക്സാണ് വരുന്നത്. ആ ബോക്സിൽ എന്തൊക്കെയാണ് വരുന്നതെന്ന് നോക്കാം. ഈ ബോക്സിൽ വരുന്നത് ഒരു നോർമൽ സിലിക്കോൺ കവറും പിന്നെ ഒരു യൂസർ മാനുവൽ പിന്നെ ഒരു സിം എജക്ടർ ടൂള്, ഇത്രയാണ് ഈ ബോക്സിലുള്ളത്. ബോക്സിൽ അടുത്തതായിട്ട് നമ്മളെ ഫോൺ തന്നെ ഉള്ളത്. അപ്പം ഫോൺ മാറ്റി വെച്ചതിന് ശേഷം ബോക്സിൽ വേറെ എന്തൊക്കെ ആക്സസറീസ് എല്ലാം നോക്കാം. ഒരു പവർ അഡാപ്റ്റർ വരുന്നുണ്ട്, പിന്നെ ടൈപ്പ് സി ചാർജിങ് കേബിൾ കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടാതെ ഇതിൽ ബോക്സിൽ ഇയർഫോൺ ഇൻക്ലൂഡഡ് ആണ്. പക്ഷേ നമ്മളെ കയ്യിൽ ഡെമോ പീസ് ആയതുകൊണ്ട് ഇയർഫോൺ ഇതിൽ വരുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഫോണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലുക്കാണ് ഈ ഫോണിന് വരുന്നത്. ഈ ഫോണിൻ്റെ ഒരു ഡിസൈൻ നോക്കുകയാണെങ്കിൽ ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും ഗൊറില്ല ഗ്ലാസ് 5ൻ്റെ പ്രൊട്ടക്ഷനോട് കൂടെയാണ് ഈ ഫോൺ നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബാക്ക് സൈഡിൽ ലൈറ്റൊക്കെ തട്ടുന്ന സമയത്ത് നല്ല മഴവില്ല് പോലെ വിടുന്നത് കാണാൻ എനിക്ക് അത്രയും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഒരു ബാക്കിലൊരു ഡിസൈൻ വരുന്നത്. ഇനി ഡിസ്പ്ലേയെ കുറിച്ച് നോക്കുകയാണെങ്കിൽ വാട്ടർ ഡ്രോപ്പ് നോച്ചോട് കൂടെയുള്ള ഒരു 6.4 ഇഞ്ചിൻ്റെ ഒരു ഫുൾ HD പ്ലസ് സൂപ്പർ ആമോ LED ഡിസ്പ്ലേ ആണ് ഈ ഒരു ഫോണിന് വരുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗൊറില്ല ഗ്ലാസ് 5ൻ്റെ പ്രൊട്ടക്ഷനും കിട്ടുന്നുണ്ട്. ഇനി 2400x1080 പിക്സൽസ് റെസൊല്യൂഷനാണ് ഡിസ്പ്ലേ വരുന്നത്. 20.9 ആസ്പെക്ട് റേഷ്യോ ആണ് ഡിസ്പ്ലേക്ക് ഉള്ളത്. അതുപോലെ തന്നെ 120 Hz റിഫ്രഷ് റേറ്റും വരുന്നുണ്ട്. 408 ppi ആണ് ഡിസ്പ്ലേ ഡെൻസിറ്റിയും ഉള്ളത്. 90.8% ആണ് സ്ക്രീൻ ടു ബോഡി റേഷ്യോ വരുന്നത്. ഇനി ഓപ്പറേറ്റിംഗ് സിസ്റ്റം നോക്കുകയാണെങ്കിൽ ആൻഡ്രോയിഡ് 10.0യും ഓപ്പോൻ്റെ തന്നെ കളർ OS വേർഷനായ V7ഉമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇനി പ്രൊസസ്സർ നോക്കുകയാണെങ്കിൽ മീഡിയാടെക്കിൻ്റെ MT68852 ഒക്ടാ കോർ പ്രൊസസ്സറാണ് വരുന്നത്. ഇനി GPU വരുന്നത് മാലി G77 MP6 ആണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഗ്രാഫിക്സ് ഗെയിംസ് ഒക്കെ നമുക്ക് ഇതിൽ കളിക്കാൻ സാധിക്കും. ഇതിൽ പിന്നെ 8GB റാമും 128GB ഇൻ്റർണൽ സ്റ്റോറേജുമാണ് ഉള്ളത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഇതിൻ്റെ ക്യാമറയെക്കുറിച്ചാണ്. ഇതിൽ വരുന്നത് ഒരു ക്യൂഡ് ക്യാമറ സെറ്റപ്പാണ്. ക്യാമറൻ്റെ സൈഡിലായിട്ട് ആണെങ്കിൽ ഗോൾഡ് കളർ കൊണ്ട് റൗണ്ട് ചെയ്തത്. പിന്നെ സൈഡിലായിട്ട് എഴുതിയത് കാണാം ഹൈബ്രിഡ് സൂം. ഇനി ഫസ്റ്റ് ക്യാമറ വരുന്നത് 13 മെഗാ പിക്സലിൻ്റെ ഒരു ടെലിഫോട്ടോ ലെൻസും, രണ്ടാമത്തെ ക്യാമറ വരുന്നത് 48 മെഗാ പിക്സലിൻ്റെ ഒരു f1.7 അപ്പാച്ചർ വാല്യൂലുള്ള ഒരു അൾട്രാ ക്ലിയർ മെയിൻ ക്യാമറ ആണ് വരുന്നത്. മൂന്നാമത്തെ ക്യാമറ വരുന്നത് 8 മെഗാ പിക്സലിൻ്റെ ഒരു f2.4 അപ്പാച്ചർ വാല്യൂ ഉള്ള ഒരു അൾട്രാ വൈഡ് ആംഗിൾ ലെൻസും, ലാസ്റ്റ് ക്യാമറ വരുന്നത് 2 മെഗാ പിക്സലിൻ്റെ ഒരു f2.4 അപ്പാച്ചർ വാല്യൂ ഉള്ള ഒരു മോണോ ലെൻസുമാണ്. ഇപ്പോൾ ഇവിടെ കാണുന്ന ഈ ഒരു ഫോട്ടോ അൾട്രാ വൈഡ് ആംഗിളിൽ എടുത്തതാണ്. അതുപോലെ തന്നെ 2x എടുത്തൊരു ഫോട്ടോ കാണാം, പിന്നെ ഒരു 5x എടുത്തത് കാണാം, പിന്നെ അടുത്തതായിട്ട് ഒരു 10x പിന്നെ ഒരു 20x സൂമിലും എടുത്ത ഫോട്ടോസൊക്കെ ഇവിടെ കാണുന്നത്. സൂം കൂട്ടിയെടുക്കുന്ന സമയത്ത് തന്നെ വലിയ ഡിഫറൻ്റ് ഒന്നും വരുന്നില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് ഫോട്ടോസിനൊക്കെ. പിന്നെ നമുക്ക് 5x വരെ ഹൈബ്രിഡ് സൂം ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ 20x വരെ ഡിജിറ്റൽ സൂം ചെയ്യാം. 3 സെൻറ്റിമീറ്ററിൽ നമുക്ക് മാക്രോ ഫോട്ടോസൊക്കെ ഷൂട്ട് ചെയ്യാൻ സാധിക്കും. ഇത് കൂടാതെ നമുക്ക് നല്ല ലോ ലൈറ്റിലൊക്കെ നല്ല ക്വാളിറ്റി ഫോട്ടോ എടുക്കാം. അതിന് വേണ്ടിയിട്ട് അൾട്രാ ഡാർക്ക് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ലോ ലൈറ്റിലൊക്കെ എടുക്കുന്ന ഫോട്ടോസൊക്കെ നല്ല ക്വാളിറ്റിയാണ്. ഈ ഓപ്ഷൻസ് ഒന്നും കൂടാതെ വേറെയും ഒരുപാട് ഓപ്ഷൻസ് ക്യാമറയിൽ വരുന്നുണ്ട്. ഇനി ഇതിൽ എടുക്കാൻ പറ്റുന്ന വീഡിയോ റെസൊല്യൂഷൻ 4Kയിൽ 30 ഫ്രെയിം പെർ സെക്കൻഡും 1080pയിൽ 30 ഫ്രെയിം പെർ സെക്കൻഡും 60 ഫ്രെയിം പെർ സെക്കൻഡ് വരെയുള്ള വീഡിയോ എടുക്കാം. ഇതിൽ പിന്നെ സ്ലോ മോഷനിൽ വീഡിയോ എടുക്കാൻ പറ്റുന്ന ക്വാളിറ്റി 1080ലും അതുപോലെ തന്നെ 720ലും നമുക്ക് സ്ലോ മോഷനിൽ വീഡിയോ റെക്കോർഡ് ചെയ്യാം. ഇതിൽ പിന്നെ വീഡിയോക്ക് ഷെയ്ക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ സബ്ലിസ്റ്റേഷൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷനും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് 4K റെസൊല്യൂഷനിലാണ് വീഡിയോ എടുക്കുന്നതെങ്കിൽ നമുക്ക് 10x വരെ നമുക്ക് സൂം ചെയ്തിട്ട് വീഡിയോ എടുക്കാം. ഇനി ഫുൾ HDയിലാണ് വീഡിയോ എടുക്കുന്നതെങ്കിൽ നമുക്ക് 20x വരെ നമുക്ക് സൂം ചെയ്തിട്ട് വീഡിയോ എടുക്കാൻ സാധിക്കും.
കമ്പനി അവകാശപ്പെടുന്നത് വീഡിയോ എടുക്കാൻ പറ്റുന്നത് സിനിമാറ്റിക് ക്വാളിറ്റിയിൽ വരെ നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ് പറയുന്നത്. ഇനി ഫ്രണ്ട് ക്യാമറ നോക്കുകയാണെങ്കിൽ വാട്ടർ ഡ്രോപ്പ് നോച്ചോട് കൂടെയുള്ള ഒരു 44 മെഗാ പിക്സലിൻ്റെ ഒരു f2.0 അപ്പാച്ചർ വാല്യൂ ഉള്ള ഒരു അൾട്രാ നൈറ്റ് സെൽഫി ക്യാമറയാണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതിലെടുത്തുള്ള സെൽഫി ക്യാമറ കാണിത് നല്ല സൂപ്പർ ക്വാളിറ്റിയാണ്. ഇതുകൂടാതെ ഫ്രണ്ട് ക്യാമറയിൽ നമുക്ക് ബൊക്കെ വീഡിയോസൊക്കെ എടുക്കാൻ സാധിക്കും. സെൽഫി ക്യാമറ നമുക്ക് ഒരുപാട് വേറെ ഓപ്ഷൻസ് വരുന്നുണ്ട്. സ്മൂത്ത് ആക്കാം, അതുപോലെ തന്നെ നമ്മളെ ഫേസ് ഡ്രീം ചെയ്യുക, അതുപോലെ തന്നെ നോസിൻ്റെ അഡ്ജസ്റ്റ്, ഐസിൻ്റെ അഡ്ജസ്റ്റ്, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഇതിൽ കാണാം നിങ്ങൾക്ക്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ള ഈ സെൽഫി ഫോട്ടോസൊക്കെ നോർമലിൽ എടുത്തതാണ്. ഇതിൽ ഈ സ്മൂത്തിൻ്റെതും അതുപോലെ തന്നെ അഡ്ജസ്റ്റ് ഒക്കെ ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ഫോട്ടോസ് നിങ്ങൾക്ക് എടുക്കാം. ഫ്രണ്ട് ക്യാമറയിൽ എടുത്തിട്ടുള്ള നൈറ്റ് മോഡിൽ എടുത്ത ഫോട്ടോസും അതുപോലെ തന്നെ നോർമൽ ഫോട്ടോസും തമ്മിലുള്ള ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇനി ഈ ഫ്രണ്ട് ക്യാമറ ഉപയോഗിച്ച് എടുക്കാൻ പറ്റുന്ന വീഡിയോ റെസൊല്യൂഷൻ 1080 30 ഫ്രെയിം പെർ സെക്കൻഡ് വരെയാണ്. ഇനി ഇതിൻ്റെ സെക്യൂരിറ്റി ആയിട്ട് വരുന്നത് ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിൻറ്റും ഫേസ് ലോക്കുമാണ്. 0.34 സെക്കൻഡ് കൊണ്ട് ഇത് അൺലോക്ക് ആയിട്ട് വരുന്നുണ്ട്. പക്ഷേ ഫിംഗർ പ്രിൻറ്റിനെക്കാട്ടും പെട്ടെന്ന് തന്നെ അൺലോക്ക് ആയിട്ട് വരുന്നത് ഫേസ് ലോക്കാണ്. പിന്നെ നമ്മൾ ഈ ഒരു ഫോൺ നല്ല സൺലൈറ്റുള്ള സമയത്തൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്ക് ഡിസ്പ്ലേയിൽ നോക്കുന്ന സമയത്ത് തന്നെ നല്ല ബ്രൈറ്റോടെ തന്നെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇതിൽ ഡാർക്ക് മോഡ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. ഇനി ഫോണിൻ്റെ ഒരു ഹാർഡ്വെയർ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ താഴെ ഭാഗത്തായിട്ട് ഒരു സ്പീക്കർ യൂണിറ്റും കാണാം, തൊട്ടടുത്തൊരു മൈക്രോഫോണും, പിന്നെ ഒരു ടൈപ്പ് സി ചാർജിങ് പോർട്ടുമാണ് വരുന്നത്. പിന്നെ 3.5mm ഒരു ഓഡിയോ ജാക്കും കൊടുത്തിട്ടുണ്ട്. ഇനി ലെഫ്റ്റ് സൈഡിൽ വോളിയം അപ്പ് ആൻഡ് ഡൗൺ ചെയ്യാനുള്ള ഒരു ബട്ടനും മുകളിലായിട്ട് ഒരു സിം ട്രേ ആണ് വരുന്നത്. ഈ ഒരു സിം ട്രേയിൽ ഒരേ സമയത്ത് 2 സിം കാർഡും ഒരു മെമ്മറി കാർഡ് ഇട്ടിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇതിൽ സപ്പോർട്ട് ചെയ്യുന്ന മെമ്മറി കാർഡ് എന്ന് പറയുകയാണെങ്കിൽ 512GB വരെയാണ്. ഇനി റൈറ്റ് സൈഡിൽ ഒരു പവർ ബട്ടനാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു പവർ ബട്ടന് 5 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിക്കുകയാണെങ്കിൽ ഒരു ഗൂഗിൾ അസിസ്റ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടി വരുന്നത് കാണാം. ഈ ഒരു ഓപ്ഷൻ മുമ്പ് വന്നിട്ടുള്ളത് നോക്കിയൻ്റെ ഫോണിലൊക്കെ ആയിരുന്നു. ഇനി നമ്മൾ സ്വിച്ച് ഓഫ് ആക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഒരു ഗൂഗിൾ അസിസ്റ്റൻ്റ് ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ തന്നെ കുറച്ചധികം നേരം കൂടെ ഹോൾഡ് ചെയ്ത് പിടിച്ചാൽ അവിടെ ഓൺ ഓഫ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരും. ഇനി മുകളിലായിട്ട് ഒരു സെക്കൻഡറി മൈക്രോണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഫോണിൻ്റെ ബാറ്ററി സൈഡ് നോക്കുകയാണെങ്കിൽ 4025 mAh ഒരു ബാറ്ററി കപ്പാസിറ്റിയാണ് വരുന്നത്. ഈ ഒരു ബാറ്ററി ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് 30 വാട്ടിൻ്റെ ഒരു ഫാസ്റ്റ് ചാർജിങ്ങും ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. വെറും 20 മിനിറ്റ് കൊണ്ട് തന്നെ 50% ചാർജ് ആവുമെന്നാണ് കമ്പനി പറയുന്നത്. ഇനി ഇതിനൊരു പ്രൈസ് നോക്കുകയാണെങ്കിൽ UAE വരുന്നത് 8GB and 128GBക്ക് 1399 dirhams. ഇതിന് ഇന്ത്യയിൽ എക്സ്പെക്റ്റ് ചെയ്യുന്ന പ്രൈസ് 28,000 rupees. ഇനി ഇത് അവൈലബിൾ ആവുന്നത് 4 കളറിലായിട്ടാണ്. വൈറ്റ്, പിന്നെ നമ്മളെ കയ്യിലുള്ള ഈ ബ്ലാക്ക്, അതുപോലെ തന്നെ സ്റ്റെറി നൈറ്റ് ബ്ലൂ, അതുപോലെ തന്നെ സൺറൈസ് എന്നിങ്ങനെ പറയുന്ന 4 കളറിലാണ് വരുന്നത്. അപ്പോൾ ഇതാണ് Oppo Reno 3 എന്ന് പറയുന്ന മോഡലിൻ്റെ ഒരു അൺബോക്സിങ് ആൻഡ് റിവ്യൂ വീഡിയോ. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് Oppo Reno 3 Pro എന്ന് പറയുന്ന മോഡലിൻ്റെ ഒരു അൺബോക്സിങ് ആൻഡ് റിവ്യൂ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ എൻ്റെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഈ ഫോണിനെ കുറിച്ച് എന്തെങ്കിലും കൂടുതൽ അറിയണമെങ്കിൽ കമൻറ്റിൽ കൂടി ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ഗുഡ് ബൈ.